ഏവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ഡോക്ടർ ആനന്ദ്. എരേലിയ റേസ്മോസ എന്ന് പറയുന്ന ഒരു മെഡിസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഭയങ്കര വലിയ ഒരു മരുന്നൊന്നുമല്ല, ചെറിയൊരു മരുന്നാണ്. കുറച്ച് ഇൻഡിക്കേഷൻസ്, വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഡിക്കേഷൻസ് മാത്രം പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഏവർക്കും എൻ്റെ ചാനലിലേക്ക് വളരെ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എരേലിയ റേസ്മോസ എന്ന് പറയുന്ന ഈ ഒരു മരുന്ന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് ചുമ പോലുള്ളൊരു സിറ്റുവേഷനാണ്. എരേലിയ എന്ന് പറയുന്ന ഈ ഒരു മരുന്നിൻ്റെ, ഹോമിയോപ്പതിക് മെഡിസിൻ്റെ മെയിനായിട്ടുള്ള ഇൻഡിക്കേഷൻ ചുമയാണെന്നുള്ള കാര്യം പറയാം. എങ്ങനത്തെ ചുമയാണ്? ഡ്രൈ ആയിട്ടുള്ള ചുമയാണ്. ഈ ചുമ കൂടുതലായിട്ട് അഗ്രവേറ്റ് ചെയ്യുന്നത് രാത്രി സമയത്താണ്. രാത്രി സമയത്ത് കിടന്ന് ഉടനെ എന്നുള്ളതല്ല, എന്നാൽ ഏകദേശം ഒരു 11 മണി സമയമാണ് നമ്മുടെ ലിറ്ററേച്ചറിൽ പറയുന്നത്. 11 മണി സമയമാകുമ്പോൾ പല ആൾക്കാരും കിടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചുമ വരികയും ചെയ്യും. ഇനി ഇതിന് മുമ്പ് കിടന്ന് ഉറങ്ങിയാൽ പോലും ആദ്യം ഉറക്കം കഴിഞ്ഞ് എണീക്കുന്ന സമയത്ത് ചുമ വരികയും അത് സ്ലീപ്പിനെ ഡിസ്റ്റർബ് ചെയ്യുകയും ചെയ്യുന്നതായിട്ട് സിംറ്റംസ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ എരേലിയ എന്ന് പറയുന്ന മെഡിസിൻ കഴിക്കുന്നത് വളരെ എഫക്റ്റീവായിട്ട് കാണാം. ചുമച്ച് പല സിറ്റുവേഷനുകളിലും ശ്വാസം കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന നല്ലൊരു മെഡിസിനാണ് എരേലിയ. അതായത് രാത്രി സമയത്ത് കിടക്കുന്നു, എന്നിട്ട് ചുമ കാരണം നമുക്ക് എണീക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. ഈ ചുമയ്ക്കുന്നത് വളരെ ഡ്രൈ ആയിട്ടാണ്, അതായത് പ്രത്യേകിച്ച് എക്സ്പെക്റ്റേഷനൊന്നും കഫമായിട്ടൊന്നും കാര്യമായിട്ട് വരുന്നില്ല. ചുമയ്ക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ആസ്മാറ്റിക്കായിട്ട് നമുക്ക്, അതായത് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി, വിമിഷ്ടം തോന്നുകയും കൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു മെഡിസിൻ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ത്രോട്ടിൽ, കഴുത്തിൽ എന്തെങ്കിലും ഒരു സബ്സ്റ്റൻസ് ഇരിക്കുന്ന പോലൊരു തോന്നൽ, എന്തെങ്കിലും ലോഡ്ജഡായിട്ട് ഇരിക്കും പോലത്തെ തോന്നലുണ്ടെങ്കിൽ ഈ ഒരു മെഡിസിൻ നല്ല എഫക്റ്റീവാണ്. ഓക്കെ, ഇതിൻ്റെ കൂട്ടത്തിൽ ചില സിറ്റുവേഷനുകളിൽ നമുക്ക് തുമ്മലിൻ്റെ ഒരു ഇഷ്യൂ കൂടെ കാണുന്നുണ്ട്. തുമ്മൽ എന്ന് പറയുമ്പോൾ അതുമായിട്ടനുബന്ധിച്ച് ചുമ, മൂക്കൊലിപ്പ് അതും അതിനോടനുബന്ധിച്ച് വരുന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മെഡിസിൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ എരേലിയ എന്ന് പറയുന്ന ഒരു മെഡിസിനെ കുറിച്ച് നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷൻ മെൻഷൻ ചെയ്യുക. എത്രയും പെട്ടെന്ന് എന്നാലാവുന്നതും ഞാൻ റിപ്ലൈ ചെയ്യാവുന്നതാണ്. വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. എനിക്കെപ്പോഴും അതൊരു പ്രചോദനമായിരിക്കും. വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ചുമ എന്ന് പറയുന്നത് നമുക്ക് ഒറ്റയൊരു ടോപ്പിക്കിൽ മാത്രം തീർക്കാൻ പറ്റുന്നതല്ല. അതൊരു സീരിയസ് ആയിട്ട് ഉള്ളൊരു കാര്യമാണ്. ഓക്കെ, പല തരത്തിലുള്ള ചുമയുണ്ട്, പല കാരണങ്ങൾ കൊണ്ട് വരുന്നൊരു ചുമയുണ്ട്. ഓക്കെ, അപ്പോൾ അതിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇപ്പം പോകുന്നില്ല. ഇപ്പം ബേസിക്കായിട്ട് ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ളൊരു സിറ്റുവേഷന് വേണ്ടി ഫോക്കസ് ചെയ്തിട്ടാണ് ഇപ്പം ഈ എരേലിയ എന്ന് പറയുന്ന ഒരു മെഡിസിൻ പറഞ്ഞിട്ടുള്ളത്. ചുമയെന്ന് പറയുമ്പോൾ ഒരു വാസ്റ്റ് ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന മെഡിസിൻസ് വേറെയും പല മെഡിസിൻസ് ഉപയോഗിക്കാറുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള മെഡിസിൻസ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ചുമ എന്നുള്ളൊരു ആസ്പെക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് മെഡിസിൻസിനെ കുറിച്ച് ലിസ്റ്റ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ റൂമെക്സ്, ഡ്രൈ ആയിട്ടുള്ള കഫ്, സ്പോഞ്ചിയ എന്ന് പറയുന്ന മെഡിസിൻ ഉണ്ട്, ആൻറ്റിൻഡാട്ട് നമ്മൾ ആ ഒരു സിറ്റുവേഷന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്, കോക്കസ് കാക്ടൈ ഉപയോഗിക്കാറുണ്ട്, ഈവൻ കാൽക്കേറിയ, ട്യൂബർക്കുലം, ഫോസ്ഫറസ്, ഈ മെഡിസിൻസൊക്കെ നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പം ജനറലായിട്ട് ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ഓരോന്നും സ്പെസിഫിക് ആയിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ് വരും വീഡിയോകളിൽ. അപ്പോൾ നമ്മൾ എരേലിയ എന്ന് പറയുന്ന ഒറ്റൊരു മെഡിസിനെ കുറിച്ച് മാത്രമേ നമ്മൾ നോക്കിയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇനി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്താനായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചുമ എന്ന് പറയുന്ന കാര്യത്തിന് പല കാരണങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ അത് ചിലപ്പോൾ ഒരു പക്ഷേ ഈ വൈറലായിട്ടുള്ള ഇൻഫെക്ഷൻ ആയിരിക്കാം, അതൊരു ബാക്ടീരിയൽ ആയിട്ടുള്ള ഇൻഫെക്ഷൻ ആയിരിക്കാം, ആസ്മയുടെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്, വിമിഷ്ടത്തിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് വരുന്ന നൈറ്റിൽ വരുന്ന ചുമയായിരിക്കാം, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ഇഷ്യൂ ഉണ്ട് ചുമ വരാം. ഓക്കെ, കാരണം ശരീരത്തിനകത്ത് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിന് കൂടുതലായിട്ട് മിടിക്കേണ്ടി വരും. ആ ഒരു സമയത്ത് ചുമ എന്ന് പറയുന്നത് ഹാർട്ടിനെ കുറച്ചൊന്ന് പുഷ് ചെയ്യുകയും ബ്ലഡിൻ്റെ സർക്കുലേഷൻ കൂടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചുമ വരാം. അതുപോലെ തന്നെ വേറെ പല കാരണങ്ങളുമുണ്ട് നമുക്ക് ചുമയുടെ ഒരു ഇഷ്യൂ വരാമെന്ന് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ സിംറ്റമാറ്റിക് ആയിട്ടുള്ളത് സിമിലാരിറ്റി വെച്ചിട്ടാണ് ഹോമിയോപ്പതി മെഡിസിൻ സെലക്ഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു സിംറ്റം ആയിട്ടുള്ള ഒരു സിംറ്റം ത്രെഡാണ് ഞാൻ നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത്
ഓക്കെ, എന്തെങ്കിലും സംശയം കാര്യമുണ്ടെങ്കിൽ തീർച്ചയായും നേരത്തെ പറഞ്ഞുള്ള താഴെ കമൻറ്റ് സെക്ഷൻ മെൻഷൻ ചെയ്യുക. എത്രയും പെട്ടെന്ന് എന്നാലാവുന്ന വിധം റിപ്ലൈ ചെയ്യാം. സോ ഇവർക്കും നന്ദി, നമസ്കാരം, താങ്ക് യു.